हरे कृष्णा। हरे कृष्णा। ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति सोपतान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरोन् वैष्णवां च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं स्वाद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते। तप्त काञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरूपेश्च कृपा सिन्धोऽप्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम राम हरे हरे। हरे कृष्णा। എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് മുതൽ നമുക്ക് കുറച്ച് ദിവസം ലേറ്റ് ആയി നമ്മളെ ക്ലാസ് തുടങ്ങിയിട്ട്. ഇന്ന് മുതലാണ് ലെവൽ 2 ക്ലാസ് തുടങ്ങുന്നത്. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. മണിയുടെ ബാച്ചിൽ ഉണ്ടായിരുന്നവരുണ്ടായിരുന്നു തോന്നുന്നു. അനിത മാതാജി ഉണ്ടല്ലോ ഇതിലല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ മാതാജി. പിന്നെ എനിക്ക് അറിയില്ല, നമുക്ക് നോക്കാം. ഞാൻ ഉണ്ടാവില്ല അധികം, 3-4 ക്ലാസ്സിൽ ഞാൻ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ മാതാജി വരും. മാതാജിക്ക് ഇപ്പൊ ഒരു ഒഴിവില്ലാത്തത് കൊണ്ട് കയറിയതാട്ടോ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമുക്കപ്പൊ ക്ലാസ് തുടങ്ങാം. അപ്പൊ ലെവൽ 1 പോലെയല്ല, ലെവൽ 2 നമ്മളെ ഒരധ്യായം 2 ദിവസം കൊണ്ടായിരിക്കും നമ്മൾ എടുക്കുന്നുണ്ടാവുന്നത്. അപ്പോ നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചു പോകുന്നുണ്ടാവും. അപ്പൊ ഇതിനും കൂടി ഒന്നാമത്തെ അങ്ങനെയല്ലല്ലായിരുന്നു, നമ്മള് കുറച്ച് ശ്ലോകം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞല്ലേ പോയിരുന്നത്. പക്ഷെ ഇതിൽ അങ്ങനെയല്ല, നമ്മൾ ഫുള്ള് എല്ലാ ശ്ലോകവും വായിച്ചിട്ടാണ് നമ്മൾ പോകുന്നുണ്ടാവുക. അപ്പൊ ഇത്തിരിയും കൂടി നമുക്ക് ഇന്ററാക്റ്റീവ് ആയിട്ട് എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചോദിച്ച് നമുക്ക് അങ്ങനെ പോകാം ക്ലാസ്. അപ്പൊ എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായിട്ട് നമുക്ക് പോകാൻ സാധിക്കും. ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ് തുടങ്ങാം. ഒന്നാമത്തെ അധ്യായമാണ് അർജുന വിഷാദ യോഗം. ഭഗവത്ഗീത അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. അപ്പോ നമ്മൾ പറഞ്ഞു, ഒന്നാമത്തെ ലെവൽ 1 നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഭഗവത്ഗീത യഥാരൂപാണ് നമ്മൾ പഠിക്കാനായിട്ട് നമ്മൾ എടുക്കുന്നത്. അത് ആരാണ് രചിച്ചത് നമ്മൾക്കറിയാം. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപകാചാര്യനായ കൃഷ്ണകൃപാമൂർത്തി ദിവ്യ പൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരാണ് ഈ ബുക്ക് നമുക്ക് പഠിക്കാനായിട്ട്, നമുക്ക് ഇംഗ്ലീഷിൽ എന്താ പറഞ്ഞ, ഈ മെയിൻ ആയിട്ട് ഈ ബുക്സ് മുഴുവനും പ്രഭുപാദർ എവിടെയായിരുന്നു? കൽക്കട്ടയിലായിരുന്നു ജനിച്ചത്. അപ്പൊ ബംഗാളി ഭാഷയിലുള്ള ബുക്സ് ആണ്. അപ്പൊ അത് മുഴുവനും തർജ്ജമ ചെയ്ത് നമുക്ക് ഇംഗ്ലീഷിലേക്ക് മാറ്റി തന്നത് അദ്ദേഹമാണ്. പ്രഭുപാദ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് ഈ ഭഗവത്ഗീത യഥാരൂപം വായിക്കാനും പഠിക്കാനും ഒക്കെ നമുക്ക് സാധിച്ചത്. അതേപോലെ തന്നെ ഗുരുപരമ്പരയെ പ്രണമിക്കുന്ന മംഗളാചരണം, ഇപ്പൊ നമ്മളിപ്പോ തന്നെ ചൊല്ലിയ ആ മംഗളാചരണാണിത്. നമുക്ക് ഗുരുപരമ്പര നമ്മൾ ഒന്നാമത്തെ ലെവലിൽ പഠിച്ചു. നമ്മൾ ഗുരുപരമ്പരയിൽ കൂടി വന്ന ഒരു ഗുരുവിൽ നിന്ന് വേണം നമ്മൾ ഇതൊക്കെ കേട്ട് പഠിക്കാനായിട്ട്. അപ്പൊ നമ്മൾ ആ ഗുരുക്കന്മാരെ ഒക്കെ പ്രണമിച്ചുകൊണ്ടാണ് നമ്മളുടെ ഈ ക്ലാസ് നമ്മൾ ആരംഭിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആ മംഗളാചരണം നമ്മൾ ചൊല്ലാണ് ചെയ്യുന്നത്. അപ്പൊ ശ്രീല പ്രഭുപാദരുടെ അഭിപ്രായത്തില് ഗീത എന്ന് പറഞ്ഞ എന്താണ്? ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. അപ്പൊ പ്രഭുപാദർ പറയുന്നതാണ്, പ്രഭുപാദർ നമ്മൾ പറഞ്ഞില്ലേ, പ്രഭുപാദ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ടാണ് നമ്മൾക്കിപ്പോ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് നമുക്കിങ്ങനെ ഭഗവത്ഗീത പഠിക്കാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടിയത്. കാരണം അദ്ദേഹമാണ് നമുക്ക് ഈ ഭഗവത്ഗീതയുടെ യഥാരൂപമാണ് നമ്മൾ പഠിക്കുന്നത് തന്നെ. ഭഗവത്ഗീത യഥാരൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗുരുപരമ്പരയിൽ ഭഗവാൻ കൃഷ്ണൻ എന്താണോ പറഞ്ഞത് അത് അതേപടി
നമ്മൾക്ക് പറഞ്ഞു തരാണ് ചെയ്യുന്നത് അല്ലെ. അതിലൊരു കലർപ്പില്ലാതെ നമ്മളൊരു വെള്ളം ചേർക്കാതെ നമുക്ക് അതേപടി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാണ് ചെയ്യുന്നത്. പ്രഭാതർ ഭാവാർത്ഥത്തിലൂടെ പ്രഭാതർ എല്ലാതും വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എത്രയോ മുന്നേ നമ്മൾ എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ് ഇതില്. പക്ഷെ ഇപ്പോഴത്തെ കാര്യങ്ങളടക്കം അതില് പറഞ്ഞിട്ടാണ് നമ്മളോട് പോയിട്ടുള്ളത്. അപ്പൊ അത്രയും ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാനുള്ളൊരു കഴിവ് ആർക്കുണ്ടായിരുന്നു? ഭഗവാന്റെ എന്താ പറയുക, ഭഗവാന്റെ പ്രതിനിധിയാണ്, നമുക്കറിയാം ഗുരുവാണ്, അപ്പൊ ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ അതേ രീതിയിലാണ് പ്രഭാത സ്വാമി ഇത് എഴുതിയിട്ടുള്ളത്. അപ്പൊ ഗീത എന്ന് പറഞ്ഞ എന്താണ് പറയുന്നത്? ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണെന്നാണ് പറയുന്നത്. അപ്പൊ ശ്രീല പ്രഭാതർ പറഞ്ഞിരിക്കുന്നത് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ടുള്ള ഏറ്റവും അടിത്തറ പാകാനായിട്ട് സാധിക്കുന്ന ഒരു ബുക്കാണ് എന്ത്? ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ ആധ്യാത്മികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിച്ച് മനസ്സിലാക്കാനായിട്ടുള്ള അടിസ്ഥാനമായിട്ട് പഠിക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ഗ്രന്ഥമാണ് നമുക്ക് എന്ത്? ഭഗവത്ഗീത. അപ്പൊ അതിന് ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിന് നമുക്ക് പറഞ്ഞു തരാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മളുടെ ജീവിതത്തിലുള്ള ഏതൊരു പ്രോബ്ലത്തിനും എന്തൊരു കാര്യത്തിനും നമുക്ക് പരിഹാരം നമുക്ക് എന്തിൽ നിന്ന് കിട്ടും? ഭഗവത്ഗീതയിൽ നിന്ന് കിട്ടും. അപ്പൊ ഭഗവത്ഗീത നമ്മളുടെ ലൈഫ് മാനുവൽ തന്നെയാണെന്ന് നമ്മൾ പഠിച്ചു. ഒന്നാമത്തെ ലെവലിൽ നമ്മൾ അത് പഠിച്ചു കഴിഞ്ഞു. അപ്പൊ അതാണ് നമ്മളടുത്ത് ഇവിടെ പറയുന്നത്. ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടെ പഠിക്കണം. അത് നമ്മുടെ ബാഹ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. അപ്പൊ ഭഗവത്ഗീത പഠിക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? ഭയങ്കര ശ്രദ്ധയോട് കൂടി വേണം നമ്മൾ ഭഗവത്ഗീത പഠിക്കാനായിട്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വെറുതെ നമ്മൾ വായിച്ചു വിടാനുള്ള ഒരു സബ്ജക്റ്റ് അല്ല എന്ത്? ഭഗവത്ഗീത എന്ന് പറഞ്ഞാല് വെറുതെ വായിച്ചു വിടാനുള്ള ഒരു പുസ്തകമല്ല. നമുക്ക് എന്തിനുള്ളതാണ്? നമ്മളത് നന്നായിട്ട് നമ്മളെ ബാഹ്യപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ അത് സഹായിക്കും. ബാഹ്യപ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ ഭൗതികമായിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും നമുക്ക് ബാഹ്യപ്രവർത്തനങ്ങൾ എന്ന് പറയും. നമ്മൾ ഭൗതിക ലോകത്തില് നമ്മൾ ഈ ചെയ്തു കൂട്ടുന്ന നമ്മളെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനും നമ്മൾ അതിന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ബാഹ്യപ്രവർത്തനങ്ങളാണ്. അതിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് എന്ത് സാധിക്കുന്നു? വളരെ ശ്രദ്ധയോടെ പഠിച്ചു കഴിഞ്ഞാൽ, വെറുതെ വായിച്ചു വിടാതെ വളരെ ശ്രദ്ധയോടെ പഠിച്ചു കഴിഞ്ഞാല് നമ്മളെ ഈ ബാഹ്യ പ്രവർത്തനങ്ങളെ, ഭൗതികമായിട്ടുള്ള നമ്മളെ താല്പര്യങ്ങള് നമുക്ക് കുറയ്ക്കാനായിട്ട് നമുക്ക് ഭഗവത്ഗീത കൊണ്ട് സഹായിക്കും. അങ്ങനെ ചെയ്താൽ നമുക്ക് എന്തായിരിക്കും ഗുണം? നമ്മളെ ഭൗതികതയിലുള്ള താല്പര്യങ്ങൾ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്ന വ്യത്യാസം എന്തായിരിക്കും? അറിയാവോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നമ്മളെ ഭൗതികമായിട്ടുള്ള താല്പര്യങ്ങൾ കുറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് എന്താ വ്യത്യാസം? ഭഗവാനിലേക്ക് അടുക്കാൻ പറ്റും. ഭഗവാനിലേക്ക് അടുക്കാൻ പറ്റും. മാത്രല്ല നമുക്ക് മനസമാധാനം ഉണ്ടാവും. ഏറ്റവും വലിയ കാര്യം അതല്ല നമുക്ക് ഉണ്ടാവുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭൗതികമായിട്ടുള്ള താല്പര്യം കുറയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോന്നിനോട് ആഗ്രഹങ്ങൾ ഉണ്ടാവും. അതെല്ലാം ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മളെ വീട്ടില് ഇപ്പൊ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കും. നമ്മളെ മക്കളെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കും. നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മളെ ചുറ്റുപാടുള്ളതൊക്കെ ചിന്തിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ അത് കുറച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്താ നമുക്ക് ഉണ്ടാവണത്? മനസമാധാനം ഉണ്ടാവും. ഫസ്റ്റ് അല്ലേ? നമുക്ക് സമാധാനം ഉണ്ടാവും. നമ്മളെ ലൈഫിൽ നമുക്ക് സമാധാനം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്താണ്? നമ്മളെ പകുതി പ്രോബ്ലം അവിടെ സോൾവ് ആയി കഴിഞ്ഞു. പക്ഷെ നമ്മൾ ഈ ഭൗതികതയിൽ കുരുങ്ങി കിടക്കുന്ന കാരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ആലോചിച്ച് അവരത് പറഞ്ഞു, അവരിത് പറഞ്ഞു, അതങ്ങനെ ചെയ്തു, ഇതിങ്ങനെ ചെയ്തു, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടാണ് നമുക്ക് കുറെ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത്ഗീത നമ്മളെ ലൈഫിൽ നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം. ഒറ്റയ്ക്കല്ല, നമ്മൾ ആ തത്വചിന്തയുടെ നമ്മളെ കൂടെ എപ്പോഴും ആരുണ്ട്? ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവത്ഗീത വായിച്ച് വരുമ്പോൾ നമുക്ക് ഭഗവാൻ നേരിട്ട് നമ്മളെ അടുത്ത് വന്നിരുന്ന് പറയുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ ഭഗവത്ഗീത വായിക്കുമ്പോൾ നമുക്ക് അത്ര ഭഗവാനായിട്ട് അടുത്തിരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മളെ കൂടെ ഭഗവാൻ ഉണ്ടെന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാവും. ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം, ശങ്കരാചാര്യർ ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം ശങ്കരാചാര്യര് ഭഗവത്ഗീത മഹാത്മ്യം പറഞ്ഞിട്ടുണ്ട്. ആ ഭഗവത്ഗീത മഹാത്മ്യത്തില് ഭഗവത്ഗീത എന്താ പറഞ്ഞ അമൃതത്തിന്റെ നദിയായിട്ടാണ് പറയുന്നത്. അമൃതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലേ എന്താണ് അമൃതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൃത്യുല്ലാത്തൊരവസ്ഥയാണ്. അതിന്റെ ഒരു നദിയായിട്ടാണ് എന്തിനെ പറഞ്ഞിരിക്കുന്നത്? ഈ പറഞ്ഞ പോലെ തന്നെ ഭഗവത്ഗീതയിലെ മഹാത്മ്യത്തില് പറഞ്ഞിരിക്കുന്നത്. മഹാഭാരത ചരിത്രം, അടുത്ത സ്ലൈഡ്. അർജുനൻ യുദ്ധം ചെയ്യാൻ നിഷേധിക്കുന്നു. ജീവാത്മാവിനോടുള്ള അനുകമ്പയിൽ ഭഗവാൻ കൃഷ്ണൻ ഗീത പറയുന്നു. അപ്പൊ നമുക്ക് നോക്കാം. ഇനി നമ്മളെ തുടങ്ങാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് കുരുവംശത്തെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ നമുക്കറിയാം ഭഗവത്ഗീത എന്ന് പറയുന്നത് മഹാഭാരതത്തിലെ ഒരു ഭാഗമാണ് അല്ലെ. മഹാഭാരതത്തിന്റെ ഒരു ഭാഗമാണ് ഭഗവത്ഗീത പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭഗവത്ഗീതയില് ആരൊക്കെയാണ്? ചേട്ടനും അനിയനും ഉണ്ട്. നമുക്കറിയാം കുരു പാണ്ഡവരുടെയും കൗരവരുടെയും കഥയാണ് നമ്മൾ അതിൽ പറയുന്നത്. എന്തിൽ പറയുന്നത്?
ഈ ഭഗവത്ഗീതയില് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇപ്പൊ കുരുവംശത്തിനെ കുറിച്ചാണ് നമ്മൾ അതിൽ പറയുന്നത്. അപ്പൊ കുരുവംശം എന്ന് പറയുന്നത് ചന്ദ്രവംശമാണ് കുരുവംശം എന്ന് പറയുന്നത്. അപ്പൊ കുരുവംശത്തിന്റെ കഥയാണ് നമ്മളിവിടെ പറയുന്നത് തന്നെ. അപ്പൊ അതില് ശന്തനു മഹാരാജാവുണ്ട്. ശന്തനു മഹാരാജാവിന്റെ ആദ്യ ഭാര്യ ആരായിരുന്നു? ഗംഗാദേവിയായിരുന്നു ശന്തനു മഹാരാജാവിന്റെ ആദ്യ ഭാര്യ. ശന്തനു മഹാരാജാവിന്റെ ആദ്യ ഭാര്യ ഗംഗയിലുള്ള മകനാണ് ആര്? ഭീഷ്മര്. ആ ഭീഷ്മര് ആദ്യ ഭാര്യയിലുള്ള മകൻ. അപ്പൊ ശന്തനു മഹാരാജാവ്, അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ ഗംഗയിലുള്ള മകനാണ് ഭീഷ്മര്. അത് മനസ്സിലായില്ല. അപ്പൊ ഭീഷ്മന് എന്നല്ലാതെ വേറൊരു പേരും കൂടി ഉണ്ട് അദ്ദേഹത്തിന്, ദേവവ്രതൻ എന്നും അദ്ദേഹത്തിന് പറയും. പിന്നെ അതിനുശേഷം ശന്തനു മഹാരാജാവ് വീണ്ടും വേറൊരു വിവാഹം കഴിക്കുന്നുണ്ട്, സത്യവതിനെ വിവാഹം കഴിക്കുന്നു. സത്യവതി ആണ് പിന്നെ ശന്തനു മഹാരാജാവിന്റെ വേറൊരു ഭാര്യ. പക്ഷെ സത്യവതിക്ക് അതിനു മുന്നേ തന്നെ പരാശര മഹർഷിയില് ഒരു മകനുണ്ട്, വ്യാസദേവൻ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് പരാശര മഹർഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കില് എങ്ങനെയാണ് ഭയങ്കര എന്താ പറയാ പരാശര മുനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കഴിവുകളൊക്കെ ഉള്ള വലിയൊരു മഹർഷിയാണ്. അപ്പൊ ആ മഹർഷി ഒരു നദി കടക്കുന്ന സമയത്ത് മുകളിലേക്ക് നോക്കുമ്പോ നക്ഷത്രങ്ങളുടെ ആ ഒരു പൊസിഷനൊക്കെ കണ്ടിട്ട് ഈ ഒരു സമയത്ത് ഭഗവാൻ അവതരിക്കേണ്ട ഒരു സമയമാണെന്ന് മനസ്സിലായപ്പോ പരാശര മഹർഷി എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യവതിയുടെ അടുത്ത് അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്, ഒരു മകൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ സത്യവതിയിലൂടെ ഉണ്ടായൊരു സത്യവതിനോട് അഭ്യർത്ഥിച്ചിട്ട് സത്യവതിയില് പരാശര മഹർഷിക്ക് ഉണ്ടാവുന്ന ഒരു മകനാണ് ആര്? വ്യാസദേവൻ. ഭഗവാന്റെ അവതാരാണ് വ്യാസദേവനായിട്ട് വരുന്നത്. അപ്പോ അങ്ങനെയാണ് സത്യവതിക്ക് പരാശര മുനിയില് വ്യാസദേവൻ എന്ന് പറഞ്ഞ ഒരു മകൻ ഉണ്ടാവുന്നത്. പക്ഷെ സത്യവതിക്ക് ഒന്നും സംഭവിക്കുന്നില്ല. അങ്ങനെയാണ് പരാശര മഹർഷി അങ്ങനെ പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് തന്നെ. ഈ ഒരു നക്ഷത്രങ്ങളുടെ പൊസിഷനൊക്കെ നോക്കിയിട്ട് അങ്ങനെ അഭ്യർത്ഥിച്ച് അങ്ങനെ ഒരു മകനുണ്ടായി. അതവിടെ കഴിഞ്ഞു. അതിനുശേഷം സത്യവതി ശന്തനു മഹാരാജാവും തമ്മിൽ വിവാഹം കഴിഞ്ഞു. സത്യവതിക്കും ശന്തനു മഹാരാജാവിനും മക്കൾ ഉണ്ടാവാണ്, ചിത്രാംഗതനും വിചിത്രവീര്യനും. രണ്ട് മക്കള്, ചിത്രാംഗതൻ, വിചിത്രവീര്യൻ. ചിത്രാംഗതനുണ്ട്, വിചിത്രവീര്യനുണ്ട്. അങ്ങനെ വിചിത്രവീര്യൻ ആരെ കല്യാണം കഴിക്കുന്നു? അംബാലികനെ കല്യാണം കഴിക്കുന്നു. ചിത്രാംഗതൻ അംബികനെ വിവാഹം കഴിക്കുന്നു. അപ്പൊ അവര് അംബാലികനെയും വിവാഹം കഴിക്കുകയാണ് വിചിത്രവീര്യൻ. അങ്ങനെ അതിനുശേഷം കുറെ കഴിഞ്ഞപ്പോ ചിത്രാംഗതൻ എന്ത് ചെയ്യണു? യുദ്ധത്തിൽ മരിച്ചു പോകണു. വിചിത്രവീര്യൻ എന്താ സംഭവിക്കുന്ന? അസുഖം വന്നിട്ട് മരിച്ചു പോകും. പക്ഷെ ഇവർക്ക് മക്കൾ ഉണ്ടാവുന്നില്ല, ഇവർക്ക് കുട്ടികൾ ഉണ്ടാവുന്നില്ല. അതിനുശേഷം സത്യവതി എന്താ ചെയ്യുന്ന വെച്ചാൽ സത്യവതി ഇവരുടെ അമ്മ വ്യാസദേവന്റെ അടുത്ത് പറഞ്ഞിട്ട് ഇവർക്ക് ഈ ആര് പറഞ്ഞ അംബാലിക ഉണ്ടല്ലോ, അംബികയും അംബാലികയ്ക്കും കുട്ടികൾ ഉണ്ടാവാനായിട്ട് ഇവർക്ക് കുട്ടികളെ ദാനം ചെയ്യാനായിട്ട് പറയാണ് ചെയ്യുന്നത്. അങ്ങനെ പറയുമ്പോഴാണ് വ്യാസദേവനില് ഇവർക്കുണ്ടാവുന്ന മക്കളാണ് ആര്? ധൃതരാഷ്ട്രവും പാണ്ഡുവും. വ്യാസദേവനില് അംബികയ്ക്കും അംബാലികയ്ക്കും ഉണ്ടാവുന്ന മക്കളാണ് ധൃതരാഷ്ട്രം, പാണ്ഡു. വ്യാസദേവനില് അംബികയിൽ ഉണ്ടാവുന്ന പുത്രനാണ് ധൃതരാഷ്ട്രം. അംബാലികയ്ക്ക് വ്യാസദേവനിൽ ഉണ്ടാവുന്ന മകനാണ് പാണ്ഡു. അതോടൊപ്പം തന്നെ വ്യാസദേവനില് ദാസിക്ക് ഒരു മകൻ ഉണ്ടാവുന്നുണ്ട്, അതാണ് വിതുരര്. അപ്പം ധൃതരാഷ്ട്രം ഉണ്ടായി, പാണ്ഡു വന്നു, വിതുരർ വന്നു, 3 മക്കള് വന്നവിടെ. ധൃതരാഷ്ട്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജന്മന തന്നെ എന്താണ്? അന്ധനാണ് ധൃതരാഷ്ട്രർ. അതുകൊണ്ട് ധൃതരാഷ്ട്രാണ് മൂത്ത പുത്രൻ. പക്ഷെ ധൃതരാഷ്ട്രക്ക് അതിനാൽ എന്ത് ചെയ്യാൻ സാധിക്കുന്നില്ല? രാജ്യം ഭരിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം രാജ്യം ഭരിക്കണമെങ്കിൽ നമുക്ക് അംഗവൈകല്യങ്ങളൊന്നും ഇല്ലാത്ത ഒരാളായിരിക്കണം രാജ്യം ഭരിക്കേണ്ടത്. അങ്ങനെ നിയമമുള്ള കാരണം കൊണ്ട് രാജ്യഭരണം ആർക്ക് കിട്ടാണ്? പാണ്ഡുവിന് കിട്ടാണ്. ധൃതരാഷ്ട്രക്ക് രാജ്യഭരണം കിട്ടുന്നില്ല, പാണ്ഡുവിന് കിട്ടുന്നു. അപ്പൊ വിതുരർ ആരാവുന്നു? വിതുരര് ദാസിപുത്രനാണ്. വിതുരര് മന്ത്രിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെയാണ് അപ്പൊ നമുക്കത് മനസ്സിലാവുന്നത്. അപ്പൊ ധൃതരാഷ്ട്ര വന്നു, പാണ്ഡു വന്നു, അപ്പൊ മന്ത്രിയായിട്ട് വിതുരർ വന്നു. അപ്പൊ പാണ്ഡു ആണ് രാജ്യം ഭരിക്കുന്നത്, അംബികയുടെയും അംബാലികയുടെയും മക്കള്. അങ്ങനെ അതിനുശേഷം ധൃതരാഷ്ട്ര ആരെ വിവാഹം കഴിക്കുകയാണ്? ഗാന്ധാരിനെ വിവാഹം കഴിക്കുന്നു. ഗാന്ധാരിയുടെ സഹോദരനാണ് ശകുനി. ധൃതരാഷ്ട്രക്ക് ഗാന്ധാരിയിൽ ഉണ്ടാവുന്ന മക്കള് 101 മക്കള്, ദുര്യോധനൻ, ദുശാസനൻ. ഒരു മകളുണ്ട്, ദുശ്ശള എന്ന് പറഞ്ഞിട്ട് ഒരു മകൾ ഉണ്ടാകുന്നു. ഒപ്പം ഇപ്പുറത്ത് പാണ്ഡു കുന്തിനെയും മാദ്രിനെയും 2 പേരെ വിവാഹം കഴിക്കുന്നുണ്ട്, കുന്തി, മാദ്രി. പാണ്ഡുവിന് കുന്തിയിൽ ഉണ്ടാവുന്ന മക്കളാണ് യുധിഷ്ഠിരർ, ഭീമൻ, അർജുനൻ. യുധിഷ്ഠിരനും ഭീമനും അർജുനനുമാണ് കുന്തിക്ക് പാണ്ഡുവിൽ ഉണ്ടാവുന്ന
പാണ്ഡുവിന് കുന്തിയിലുണ്ടാവുന്ന മക്കള്. അതേപോലെ തന്നെ പാണ്ഡുവിന് മദ്രിയിലുണ്ടാവുന്ന മക്കളാണ് നകുലനും സഹദേവനും. അപ്പൊ അവര് 5 പേര് പഞ്ചപാണ്ഡവർ എന്നറിയപ്പെടുന്നു. പാണ്ഡവര് യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. ദുര്യോധനൻ, കൗരവർ എന്നറിയപ്പെടുന്നത് ദുര്യോധനനും ദുശാസനൻ, ദുശ്ശല, അങ്ങനെ പറഞ്ഞ അവര് 101 മക്കള്. പിന്നെ കുന്തിക്ക് വേറൊരു മകനും കൂടിയുണ്ട്, കർണൻ. പാണ്ഡുവിലല്ല, അല്ലാതെ കുന്തിക്ക് വേറൊരു മകനുള്ളതാണ് കർണൻ. അപ്പൊ അത് കഴിഞ്ഞു. നെക്സ്റ്റ് വന്നിട്ട് യുധിഷ്ഠിരനും ഈ പഞ്ചപാണ്ഡവരെല്ലാവരും കൂടിയിട്ട് വേറെ ആരെ വിവാഹം കഴിക്കുന്നുണ്ട്? ദ്രൗപദീനെ വിവാഹം കഴിക്കുന്നുണ്ട്. അർജുനൻ സുഭദ്രനെ വിവാഹം കഴിക്കുന്നു. അർജുനന് സുഭദ്രയിൽ ഉണ്ടാവുന്ന മകനാണ് അഭിമന്യു. അഭിമന്യു ഉത്തരനെ വിവാഹം കഴിക്കുന്നു. അഭിമന്യുവിന് ഉത്തരയിൽ ഉണ്ടാവുന്ന മകനാണ് പരീക്ഷിത്ത് മഹാരാജാവ്. പരീക്ഷിത്തിന്റെ മകനാണ് ജനമേജയൻ. ഇതേപോലെ തന്നെ സുഭദ്ര, അർജുനൻ വിവാഹം കഴിക്കുന്നുണ്ട് സുഭദ്രനെ. സുഭദ്ര ആരാണ്? സുഭദ്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണന്റെയും ബലരാമന്റെയും സഹോദരിയാണ് സുഭദ്ര. ഇതാണ് നമ്മൾ ഈ പറഞ്ഞ ഒരു കുരുവംശം വന്നിട്ട് നിൽക്കുന്നത്. അപ്പൊ കുരുവംശത്തില് ഇങ്ങനെയാണ്. നമുക്കിപ്പോ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നതാണ്. ഇതിപ്പോ കുറച്ചൊന്ന് മനസ്സിലാവാൻ വേണ്ടിട്ട്. ഇനി നമുക്ക് ഭഗവത്ഗീതയുടെ ഭാഗങ്ങള് നമ്മൾ ഒന്നാമത്തെ ലെവലിൽ പഠിച്ചിട്ടുണ്ട്. ഭഗവത്ഗീതനെ 3 ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളാണ് എന്ത്? കർമ്മയോഗം. രണ്ടാമത്തെ 7 മുതൽ 12 വരെയുള്ള ഭാഗങ്ങളെ നമ്മൾ എന്തെന്ന് പറയുന്നു? ഓർമ്മയുണ്ടോ? ഭക്തിയോഗം എന്ന് പറയുന്നു. ജ്ഞാനയോഗം 13 മുതൽ 18 വരെയുള്ള അധ്യായങ്ങള് ജ്ഞാനയോഗം എന്ന് പറയുന്നു. ആചാര്യന്മാർ ഭക്തിയോഗ ശ്രീമദ് ഭഗവത്ഗീതയുടെ മധ്യത്തിലായിരിക്കുന്നതിന്റെ കാരണങ്ങൾ പറഞ്ഞിരിക്കുന്നു. അവ താഴെ കൊടുക്കുന്നു. അപ്പൊ ഇതില് ഭക്തിയോഗം എവിടെ വന്നിരിക്കുന്നത്? സെന്ററിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതിനെന്താ കാരണം ഉണ്ടെന്നുള്ളത് ആചാര്യന്മാര് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്? ഭക്തി എന്ന് പറഞ്ഞാല് രഹസ്യമാണ്. ഭക്തിയാണ് എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശം. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു രഹസ്യമാണ് ഭക്തി. അതുകൊണ്ട് ഭക്തിനെ നമ്മൾ ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സൂക്ഷിച്ചു വെക്കില്ലേ. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഭക്തിനെ നമ്മൾ എവിടെ വെച്ചിരിക്കുന്നത്? സെന്ററിൽ വെച്ചിരിക്കുന്നത്. ഭക്തി ഇല്ലാണ്ട് തന്നെ എന്തുണ്ടാവുന്നില്ല? കർമ്മയോഗം ഉണ്ടാവുന്നില്ല. എന്തും ഉണ്ടാകുന്നില്ല. നമുക്ക് ജ്ഞാനയോഗം നമുക്ക് ഉണ്ടാകുന്നില്ല. അപ്പൊ ഭക്തി ഇല്ലെങ്കിൽ കർമ്മവും വരുന്നില്ല, ജ്ഞാനവും വരുന്നില്ല. ഭക്തിയാണ് എന്തിന് ജീവൻ നൽകുന്നത്? ഈ കർമ്മയോഗത്തിനും ജ്ഞാനയോഗത്തിനും ജീവൻ നൽകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് നമ്മളിപ്പോ പറയുകയാണെങ്കിൽ നമ്മൾ എന്താണ്? കർമ്മയോഗം. നമ്മൾ ആദ്യം പറഞ്ഞു നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാനായിട്ട് നമ്മൾ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് കർമ്മയോഗം. യോഗം എന്ന് പറഞ്ഞ എന്താണ്? ഓർമ്മയുണ്ടാർക്കെങ്കിലും യോഗം എന്ന് പറഞ്ഞ ലെവൽ 1 പഠിച്ചിട്ടുണ്ടാവും എല്ലാവരും. യോഗം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാനായിട്ടുള്ള കണക്ഷനാണ് നമ്മൾ യോഗം എന്ന് പറയുന്നത്. അപ്പൊ കർമ്മയോഗം എന്ന് വെച്ചാൽ എന്താണ് പറഞ്ഞത്? നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ഭഗവാനായിട്ട് കണക്ട് ചെയ്യുക. ഭഗവാനായിട്ട് കണക്ട് ചെയ്യണതിനെ നമ്മൾ എന്ത് പറയാം? കർമ്മയോഗം എന്ന് പറയാം. ഇപ്പൊ ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഭഗവാനെ കുറിച്ചിട്ട് നമ്മൾ എല്ലാതും അറിയാണ്. നമ്മൾ അപ്പൊ പറയുന്നുണ്ട് എന്തെങ്കിലും? ഭഗവാനെ കുറിച്ചുള്ള അറിവുകൾ, ഭഗവാനെ കുറിച്ച് നമ്മൾ എല്ലാതും അറിയുന്നതാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ നമുക്കൊരാളെ കുറിച്ച് നമ്മൾ കൂടുതൽ അറിയുന്തോറും നമുക്ക് എന്താ സംഭവിക്കുക? നമുക്കൊരാളെ കുറിച്ചിട്ട് കുറെ നമ്മൾ അറിയുമ്പോ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമുക്ക് അവരോട് സ്നേഹം വരും. അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ജ്ഞാനയോഗം നമുക്ക് തരുന്നത് ഭഗവാൻ. എന്തിനാണ്? നമുക്ക് ഭഗവാനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയും തോറും നമുക്ക് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കും? ഭഗവാനിലേക്ക് നമ്മൾ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കും. നമ്മുടെ വീട്ടിലും അങ്ങനെ തന്നെയല്ല. നമുക്ക് ഒരാളോട് ഇഷ്ടം വരുമ്പോൾ നമ്മൾ അവരെ കുറിച്ച് കുറെ അന്വേഷിക്കും. അപ്പൊ നമുക്ക് അവരെ കുറിച്ച് അറിയും തോറും നമുക്ക് അവരോട് സ്നേഹം കൂടിക്കൊണ്ടിരിക്കും. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ കർമ്മയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ ഭഗവാനായിട്ട് കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ജ്ഞാനയോഗം എന്ന് പറയുമ്പോൾ ഭഗവാനെ കുറിച്ച് കുറെ നമ്മൾ അറിഞ്ഞ് നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഭഗവാനോട് കൂടുതൽ അടുപ്പം വരുന്നു. അപ്പൊ ഭക്തി ഇല്ലാണ്ട് നമുക്ക് ഇത് രണ്ടും സംഭവിക്കുന്നില്ല. കാരണം ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യാനും തോന്നുന്നുള്ളൂ, ഭഗവാനെ കുറിച്ച് അറിയാനും സാധിക്കുന്നുള്ളൂ. അപ്പൊ ഭക്തിയാണ് ഇത് രണ്ടിനും എന്ത് നൽകുന്നത്? ജീവൻ നൽകുന്നത്. പൊതുവെ മനുഷ്യർ അടുപ്പത്തിലാകാതെ രഹസ്യമായ കാര്യങ്ങൾ വെളിപ്പെടുത്തില്ല. അതുകൊണ്ട് ബഹുമാനാർത്ഥം ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. നമ്മളെ മനുഷ്യന്മാരുടെ ഒരു പ്രത്യേകതയാണല്ലോ അത്. നമ്മളൊരാളോട് ഇത്തിരി അടുപ്പം വന്ന് സ്നേഹം വന്നാൽ മാത്രമേ നമ്മളെ പറ്റിയുള്ള രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ അവരായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. അതേപോലെ തന്നെ അതുകൊണ്ട് തന്നെ പറയണം ഇവിടെയും ഭക്തി. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മധ്യത്തിൽ കൊടുക്കണം. ചിലപ്പോ ചിലവർ എന്ത് ചെയ്യുന്നുണ്ടാവും? കുറച്ച് ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് നിർത്തും. അപ്പൊ അവർക്ക് എന്ത് കിട്ടുന്നില്ല? ഭക്തി കിട്ടുന്നില്ല. നമ്മള് ഫസ്റ്റത്തെ കർമ്മയോഗം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യണത്? ഭക്തിയോഗം തുടങ്ങുന്നത്. അപ്പൊ ഈ കർമ്മയോഗത്തിലൂടെ നമ്മൾ ഭഗവാനിന് ഓരോന്ന് ചെയ്ത് ഭഗവാനിലേക്ക് അടുത്ത് വരുമ്പോഴാണ് നമുക്ക് ഭക്തി തരുന്നത്. ഭഗവാൻ അല്ലെങ്കിൽ തന്നെ ഭഗവാൻ ഭക്തവത്സലനാണ്.
നമ്മള് ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്താൽ പോലും ഭഗവാൻ നമുക്ക് ഭയങ്കര കരുണ കാണിക്കുന്നതാണ്. ഭഗവാൻ കാരുണ്യമൂർത്തിയാണ്. ഭഗവാൻ ഭക്തവത്സലനാണ്. ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് എന്തും ഭഗവാൻ ചെയ്യും. അപ്പൊ നമ്മൾ ആ ഭക്തിക്ക് കടക്കണതിന് മുന്നേ നമ്മൾ എന്താണ്, ആ കർമ്മയോഗത്തിലൂടെ നമ്മൾ കുറേശ്ശെ നടന്നിട്ടാണ് നമ്മൾ ഭക്തിയിലേക്ക് നമുക്ക് എത്തുന്നത്. ഏറ്റവും പ്രാധാന്യമുള്ളതിനാൽ ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. ഉദാഹരണം, തന്റെ സൈന്യത്തോടൊപ്പം യാത്ര ചെയ്യുന്ന രാജാവ് മധ്യത്തിലാണ്, അങ്ങനെ അദ്ദേഹം സുരക്ഷിതനാണ്. അപ്പൊ രാജാവ് യാത്ര ചെയ്യുമ്പോ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, പ്രൈം മിനിസ്റ്റർ ഒക്കെ പോകുമ്പോ എങ്ങനെയാണ്, ഫ്രണ്ടിലും ബാക്കിലും ഉണ്ടാവും അല്ലെ, എന്താണ്, സെക്യൂരിറ്റി ഉണ്ടാവും. അപ്പൊ സെൻട്രലായിട്ടായിരിക്കും പ്രൈം മിനിസ്റ്റർ പോകണ്ടാവുക. അതേപോലെ തന്നെ ഭക്തി യോഗത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തും സെക്യൂരിറ്റി, സുരക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കർമ്മയോഗത്തെ, ജ്ഞാനയോഗത്തെ രണ്ട് സൈഡിലും വെച്ചിരിക്കുന്നത്. ഇനി ശ്രീല പ്രഭുപാദരുടെ വ്യാഖ്യാനം താഴെ കൊടുത്തിരിക്കുന്ന വൈഷ്ണവന്മാരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയുള്ളതാണ്. പ്രമുഖമായിട്ട് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഭഗവത്ഗീത ഭാവാർത്ഥം പ്രഭുപാദർ ചെയ്തിരിക്കുന്നത് ഈ 4 പേരുടെ ബുക്കുകളിൽ നിന്നും കൂടിയിട്ട് എടുത്തിട്ടാണ് ഭാവാർത്ഥം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് പ്രമുഖമായിട്ട് ശ്രീല ബലദേവ് വിദ്യാഭൂഷൺ, ശ്രീല വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂർ, ശ്രീല ശ്രീധര സ്വാമി, ശ്രീപാദ രാമാനുജാചാര്യ, ഇവരുടെ 4 പേരുടെയും കൂടിയിട്ട് അവരുടെ ബുക്കുകളിൽ നിന്നും കൂടിയിട്ട് എടുത്തിട്ടാണ് ഭാവാർത്ഥം ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ പറയുന്നു, 700 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. 700 ശ്ലോകത്തിലെ ഒരേ ഒരു ശ്ലോകമാണ് ആര് ചൊല്ലിയിരിക്കുന്നത്, ധൃതരാഷ്ട്ര ചൊല്ലിയിരിക്കുന്നത്. ബാക്കി ധൃതരാഷ്ട്ര ഒരു ശ്ലോകം പറഞ്ഞു, സഞ്ജയൻ 41 ശ്ലോകം പറയുന്നുണ്ട്, ഭഗവാൻ ശ്രീകൃഷ്ണൻ 574 ശ്ലോകവും, അർജുനൻ 84 ശ്ലോകമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഈ ഭഗവത്ഗീത അറിയുന്നത് തന്നെ ആരിലൂടെയാണ് നമ്മളിത് അറിയുന്നത്, സഞ്ജയനിലൂടെയാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്. സഞ്ജയനും ധൃതരാഷ്ട്രം തമ്മിലുള്ള ഒരു സംഭാഷണമാണ് നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഭഗവത്ഗീത മനസ്സിലാക്കുന്നത് ആരിലൂടെയാണ്, ശരിക്കും സഞ്ജയനിലൂടെയാണ് നമ്മൾ പറയുന്നത്. ഫസ്റ്റത്തെ ശ്ലോകത്തിൽ അങ്ങനെയല്ലേ പറയുന്നത്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുത്സവ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ എന്നാണ് പറയുന്നത്. അപ്പൊ സഞ്ജയന്റെ അടുത്ത് ധൃതരാഷ്ട്രം ചോദിക്കുകയാണ് ഇവിടെ എന്താ സംഭവിക്കുന്നത്. അപ്പൊ അവര് തമ്മിലുള്ള ഒരു സംഭാഷണത്തിലൂടെയാണ് നമ്മൾ എന്ത് മനസ്സിലാക്കുന്നത്, ഭഗവത്ഗീത മനസ്സിലാക്കുന്നത്. അപ്പൊ ഭഗവത്ഗീതയില് 700 ശ്ലോകങ്ങള് 3 ഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം, 7 മുതൽ 12 വരെ എന്താണ് ഭക്തിയോഗം, 13 മുതൽ 18 വരെ ജ്ഞാനയോഗം. പിന്നെ ശ്ലോകങ്ങൾ പറയുകയാണെങ്കിൽ ഒരു ശ്ലോകം ധൃതരാഷ്ട്ര പറഞ്ഞിരിക്കുന്നു, 41 ശ്ലോകം സഞ്ജയൻ പറഞ്ഞിട്ടുണ്ട്, അർജുനൻ 84 ശ്ലോകങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ ശ്രീകൃഷ്ണൻ 574 ശ്ലോകം പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ക്ലിയർ ആയില്ല എല്ലാവർക്കും? ഇനി വന്നിട്ട് അധ്യായം 1 പറയാണ്, 2 ഭാഗമായിട്ട് പറയുന്നതില് അധ്യായം 1 മുതൽ 27 വരെയുള്ള ശ്ലോകത്തില് യുദ്ധത്തിനായുള്ള തയ്യാറെടുപ്പുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ 1 മുതൽ 27 വരെയുള്ള ശ്ലോകങ്ങള് യുദ്ധത്തിന് വേണ്ടി വന്നിട്ടുള്ള തയ്യാറെടുപ്പുകളെ കുറിച്ചാണ് നമ്മൾ വിവരിച്ചിട്ടുണ്ടാവുന്നത്. തിരിച്ച് 28 മുതൽ 46 വരെ അർജുനന്റെ സംശയങ്ങൾ. അങ്ങനെ 2 പാർട്ടായിട്ടാണ് ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങള് തിരിച്ചിട്ടുള്ളത്. അപ്പൊ 1 മുതൽ 27 വരെ ശ്ലോകങ്ങൾ ഭാവാർത്ഥത്തിൽ പ്രഭാതർ എന്താ പറയുന്നത്, യുദ്ധത്തിനായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് കാണുന്നത്. പിന്നെ വന്നിട്ട് അർജുനന്റെ സംശയങ്ങളാണ് 28 മുതൽ 46 വരെയുള്ള ശ്ലോകങ്ങളില് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് ഭാഗം നമുക്ക് നോക്കാം. ശ്ലോകം 1 മുതൽ 27 വരെ യുദ്ധത്തിനായുള്ള തയ്യാറെടുപ്പുകൾ. 1 മുതൽ 13 വരെ അതിനെ തിരിച്ചിട്ടുണ്ട്, 3 ആയിട്ട് പറയാണ്, 3 ഭാഗമാക്കിയിട്ടുണ്ട്. 1 മുതൽ 13 വരെ പാണ്ഡവരുടെയും കുരുസൈന്യങ്ങളുടെയും ആപേക്ഷിക പോരാട്ട വീര്യത്തെ ദുര്യോധനൻ വിലയിരുത്തിയതിനെ കുറിച്ച് സഞ്ജയൻ ധൃതരാഷ്ട്ര രാജാവിനോട് പറഞ്ഞു. ഭീഷ്മരും കുരുസൈന്യവും ഉച്ചത്തിൽ ശംഖൂതിയ ദുര്യോധനന് സന്തോഷം നൽകി. പാണ്ഡവരുടെയും കുരുസൈന്യത്തിന്റെയും ആപേക്ഷിക പോരാട്ട വീരത്തെ ദുര്യോധന വിലയിരുത്തുന്നതിനെ കുറിച്ച് സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറയുന്ന കാര്യങ്ങൾ, ഭീഷ്മരും കുരുസൈന്യവും ശംഖുകൾ ഊതിയതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ദുര്യോധന സന്തോഷമുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുമ്പോൾ നോക്കാം. പിന്നെ 14 തൊട്ട് 19 വരെ കൃഷ്ണന്റെയും അർജുനന്റെയും അതീന്ദ്രിയ ശംഖുകളെ കുറിച്ചും അതൊക്കെയാണ് നമ്മൾ 19 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. ദുര്യോധനന്റെ ഹൃദയം തകർക്കുന്നുണ്ട് ഇവരെ ശംഖൂതൽ കേട്ടപ്പോ, അതൊക്കെ പറഞ്ഞു. ലാസ്റ്റ് വന്നിട്ട് 27 വരെയുള്ള ശ്ലോകത്തില് കുരുവിനെ നിരീക്ഷിക്കാൻ 2 സൈന്യങ്ങൾക്കിടയില് രഥം വലിച്ച് ഇടാൻ അർജുനൻ കൃഷ്ണനോട് അഭ്യർത്ഥിക്കുന്നു. ഇരുവശത്തുമുള്ള ബന്ധുക്കളെയും ഗുണകാംക്ഷികളെയും എല്ലാം അർജുനൻ കാണുന്നു. അപ്പൊ ഇനി നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റത്തെ അധ്യായത്തില് 1-ാമത്തെ ശ്ലോകം കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. ശ്ലോകം 1 സഞ്ജയനോട് ധൃതരാഷ്ട്രയുടെ ചോദ്യം എന്താണ് അല്ലെ, ഫസ്റ്റത്തെ ശ്ലോകം ഇവിടെ ഫസ്റ്റത്തെ ശ്ലോകം എന്താണ്, ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേത യുത്സവ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. എന്താ ചോദിക്കുന്നത്, ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ,
പുണ്യസ്ഥലമായ കുരുക്ഷേത്ര യുദ്ധത്തിനായി ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? അപ്പോ ഒന്നാമത്തെ ശ്ലോകത്തില് ധൃതരാഷ്ട്ര എന്താണ് ചോദിക്കുന്നത്? എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു എന്നാണ് ചോദിക്കുന്നത് ഇവിടെ. കാരണം ധൃതരാഷ്ട്രയുടെ സ്വാർത്ഥതയാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം ധൃതരാഷ്ട്ര എന്താണ് ചിന്തിക്കുന്നത്? എന്റെ മക്കള്, എന്റെ എന്നുള്ളൊരു മനോഭാവമാണ് അവിടെ വരുന്നത് അല്ലെ. എന്റെ മക്കള്, മാമക, എന്റെ മക്കൾ എന്തു ചെയ്തു എന്നാണ് ആർക്കറിയേണ്ടത്? ധൃതരാഷ്ട്രക്ക് അറിയേണ്ടത്. ധൃതരാഷ്ട്രയുടെ ആ ഒരു സ്വാർത്ഥത മനോഭാവമാണ് ഇവിടെ വരുന്നത്. ശരിക്കും ധൃതരാഷ്ട്ര തട്ടിപ്പറിച്ചിട്ടാണ് ഇരിക്കുന്നത്. ആർക്ക് അവകാശപ്പെട്ടതാണിത്? നമുക്കറിയാം. ഈ യുദ്ധം എന്ന് പറഞ്ഞ യുദ്ധത്തിന് കാരണം എന്താണ്? ശരിക്കും ഈ കുരുക്ഷേത്ര യുദ്ധം നടക്കാനുണ്ടായ സാഹചര്യം എന്താണ്? നമുക്കറിയാം. 5 ഗ്രാമം ചോദിച്ചിട്ട് കിട്ടാത്ത കാര്യം. അതായത് ഫസ്റ്റ് നമ്മൾ 5 രാജ്യം ചോദിച്ചു. 5 രാജ്യം ചോദിച്ചു കിട്ടില്ല. കാരണം മെയിൻ ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ എന്താണ്, ധൃതരാഷ്ട്ര അന്ധനായത് കൊണ്ടാണ് അദ്ദേഹത്തിന് രാജ്യം ഭരിക്കാൻ പറ്റാഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന് ആ സമയം തൊട്ടേ ദേഷ്യാണ്. കാരണം പാണ്ഡു ആണ് രാജ്യം ഭരിക്കുന്നത്. അങ്ങനെ പാണ്ഡു മരിച്ചപ്പോ രാജ്യം കിട്ടുന്നുള്ള ധാരണയിൽ എങ്ങനെയാണ് ഇരിക്കുന്നത്? തന്റെ മക്കൾക്ക് അവകാശം കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ എന്താ സംഭവിച്ചത്? ധർമ്മപുത്രനായിട്ടുള്ള യുധിഷ്ഠിരനായിരുന്നു മൂത്ത പുത്രൻ. അപ്പൊ അതുകൊണ്ട് യുധിഷ്ഠിരനാണ് രാജ്യം കൊടുക്കേണ്ടി വന്നത് അല്ലെ. അപ്പൊ ആ രാജ്യം കിട്ടാണ്ട് വന്നിട്ടുള്ള ആ ഒരു ദേഷ്യം ഉള്ളിൽ ഇരുന്നിരുന്നിരുന്ന് എന്തായി മാറി? വൈരാഗ്യമായിട്ട് മാറി. ആ ഒരു വിഷം അതേപോലെ ആർക്കും പകർന്നു നൽകി, തന്റെ സ്വന്തം മക്കൾക്കും പകർന്നു കൊടുക്കുക ചെയ്യണത്. അങ്ങനെയാണ് ദുര്യോധനും എന്തായിട്ട് മാറുന്നത്? അത്രയും ശത്രുതാ മനോഭാവത്തിലോട്ട് ദുര്യോധനും എത്തുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ധൃതരാഷ്ട്രർക്കും പാണ്ഡുവിന്റെ മക്കൾക്കും കൗരവർക്കും പാണ്ഡവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ് ആ രാജ്യം. പക്ഷെ ഇവരെന്താ ചെയ്യണത്? പാണ്ഡവരുടെ ആ രാജ്യവും കൂടിയിട്ട് കൈവശപ്പെടുത്തി വെക്കുകയാണ്, തട്ടിപ്പറിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് വേണ്ട അവകാശം അവർക്ക് നൽകുന്നില്ല. പല സന്ദർഭങ്ങളിലും ദുര്യോധനൻ എന്ത് ചെയ്യുന്നുണ്ട്? അവരെ പല രീതിയിലും ഉപദ്രവിക്കുന്നുണ്ട്. പല രീതിയിലും അവരെ ഉപദ്രവിക്കുന്നൊക്കെ ഉണ്ട്. ലാസ്റ്റ് ചൂതുകളി വന്നപ്പോ ചൂതുകളിയിൽ കൂടെ എന്താ ചെയ്യുന്നത്? അവരെ ചതിച്ചിട്ട് ശകുനിയിലെ അമ്മാവന്റെ സഹായത്തോടെ അവരെ ചതിച്ച് അവർക്ക് വനവാസത്തിന് വിടാ ചെയ്യണം. 14 വർഷം വനവാസവും 1 വർഷം അജ്ഞാതവാസത്തിന് വിടാ ചെയ്യണത്. ഈ വനവാസവും അജ്ഞാതവാസവും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇവരെന്ത് പറയുന്നത്? ഇവർക്ക് അവകാശപ്പെട്ട രാജ്യം നൽകാൻ പറഞ്ഞു. പകുതി രാജ്യം ചോദിച്ചു കൊടുത്തില്ല. അന്ന് 5 ഗ്രാമം ചോദിച്ചു കൊടുത്തില്ല. 5 വീടുകൾ ചോദിച്ചു കൊടുത്തില്ല. അന്ന പോട്ടെ, ഒരു വീടെങ്കിലും താമസിക്കാൻ ചോദിച്ചു, അതൊന്നും കൊടുത്തില്ല. അപ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? അവരുടെ അച്ഛന്റെ സ്വത്താണല്ലേ, മക്കൾക്ക് അവകാശമുണ്ട്. ആ അവകാശപ്പെട്ട സ്വത്തിന് വേണ്ടിയിട്ടാണ് പിന്നെ എന്ത് നടക്കുന്നത്? യുദ്ധം വരുന്നത്. ധർമ്മം ആരുടെ ഭാഗത്താണ്? പാണ്ഡവ പക്ഷത്താണ് ധർമ്മം. ആ ധർമ്മം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് പാണ്ഡവർ എന്ത് ചെയ്യണത്? യുദ്ധം ചെയ്യണത്. പാണ്ഡവരുടെ കൂടെ ആരുണ്ട് സഹായത്തിന്? ഭഗവാൻ ശ്രീകൃഷ്ണനും അവരുടെ കൂടെ ഉണ്ട്. അപ്പൊ യുദ്ധം നടക്കാനുണ്ടായ ഒരു സാഹചര്യം അതാണ് ഇരുന്നിട്ട്. പിന്നെ ഈ ധർമ്മക്ഷേത്രത്തെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റത്തെ ശ്ലോകത്തില് കുരുക്ഷേത്രത്തിനെ കുറിച്ച് പറയാണ്. കുരുക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ആധ്യാത്മിക ക്രിയകൾ ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ ധർമ്മക്ഷേത്രം. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ പാണ്ഡവരുടെ സൈന്യത്തിലാണുള്ളത്. പിന്നെ വേദങ്ങളിൽ ദേവന്മാർക്ക് പോലും ഒരു ആരാധനാ സ്ഥലമായി പറഞ്ഞിട്ടുള്ളതാണ് ഏത്? ഈ കുരുക്ഷേത്ര യുദ്ധഭൂമി അല്ലെ. അതേപോലെ തന്നെ പാണ്ഡവർ സ്വഭാവേന ഗുണശാലികളായതിനാൽ ആ പാവന സ്ഥലത്തിന്റെ സ്വാധീന ശക്തി സഹായകരമായി. ദ്രോണരും ഭീഷ്മരും വിശുദ്ധരാണ്. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള സ്വാഭാവിക പ്രവണത, യുദ്ധം നടന്നേക്കില്ല, രാജ്യം ഭരിക്കാനുള്ള സ്വാർത്ഥമായ ആഗ്രഹം തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ധൃതരാഷ്ട്രർ പാണ്ഡവരെ കുരുക്കളിൽ നിന്ന് വേർതിരിക്കുന്നു. ഒരേ കുടുംബത്തിൽ, അതായത് മാമക എന്ന് പറയുന്നതിന്റെ പറയാണ് ജീവിതത്തെ കുറിച്ചുള്ള ശാരീരിക സങ്കല്പത്തെ കുറിച്ചുള്ള അജ്ഞത. അപ്പൊ എന്താ സംഭവിക്കുന്നത് ഇവിടെ? ധൃതരാഷ്ട്ര തന്റെ മക്കളെ മാത്രമാണ് കുരുക്കൾ എന്ന് അവകാശപ്പെടുന്നത്. ശരിക്കും പാണ്ഡുവിന്റെ മക്കളും ആരാണ്? കുരുവംശത്തിൽപ്പെട്ടവരാണ്. പക്ഷെ അവരെ നമ്മൾ എന്ത് പറയുന്നില്ല? കുരുവംശർ, കൗരവർ എന്ന് പറയുന്നില്ല. അവരെ പാണ്ഡുവിന്റെ മക്കൾ എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ എല്ലാതും നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ആര്? ധൃതരാഷ്ട്ര പാണ്ഡവർക്കുള്ള എല്ലാ ധർമ്മവും നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ എന്ത് സംഭവിക്കുന്ന? യുദ്ധം വരുന്നത്. പിന്നെ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവരുടെ കൂടെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ധർമ്മം ആരുടെ പക്ഷത്താണ്? പാണ്ഡവ പക്ഷത്തായതുകൊണ്ടാണ്. പക്ഷെ ധൃതരാഷ്ട്ര എന്തുകൊണ്ടാണ് ഇങ്ങനെ ചോദ്യം ചോദിക്കേണ്ടി വരുന്നത്? കാരണം കുരുക്ഷേത്ര യുദ്ധഭൂമി ആയതുകൊണ്ടും അവിടെ എന്താണ് സംഭവിക്കുന്നത്? ധർമ്മക്ഷേത്രമാണത്. കുരുക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ആധ്യാത്മിക ക്രിയകൾ നടക്കുന്ന ധർമ്മക്ഷേത്രമായൊരു സ്ഥലമാണത്. പരിപാവനമായൊരു സ്ഥലമായതുകൊണ്ട് അതിന്റെ സ്വാധീന ശക്തി കൊണ്ട്
പിന്നെന്താണ് പാണ്ഡവർ എങ്ങനെയുള്ളവരാണ്? സ്വഭാവേന ഗുണശാലികളുമാണെന്ന് ആർക്കറിയാം? ധൃതരാഷ്ട്രർക്ക് അറിയാം. അപ്പൊ അത് കാരണം കൊണ്ട് ആർക്ക് തോൽവി ഉണ്ടാവാം? ദുര്യോധനന് പ്രോബ്ലം ഉണ്ടാവും. ആ ഒരു എന്താ പറയാ ആശങ്ക കൊണ്ടും ആ ഒരു ഭയം കൊണ്ടുമാണ് ധൃതരാഷ്ട്ര സഞ്ജയനോട് എന്ത് ചോദിക്കുന്നത്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതയുത്സവ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? ഈ പറഞ്ഞ പേടി കാരണം കൊണ്ടാണ്. അപ്പൊ ആ സ്ഥലത്തില് പ്രത്യേകതയുണ്ട്, ഭഗവാന്റെ സപ്പോർട്ട് ഉണ്ട്, ആ സ്ഥലത്തിന് പ്രത്യേകത ഉണ്ട്. പിന്നെന്താണ്? പാണ്ഡവർ എങ്ങനെയുള്ളവരാണ്? സ്വഭാവേന ഗുണശാലികളുമാണ്. അതൊക്കെയാണ് ആരുടെ പേടി? ധൃതരാഷ്ട്രയുടെ പേടി. വിളനിലത്തിലെ കളകളെ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായും നശിപ്പിക്കുന്നു. ആർക്ക് പേടിയുണ്ട്? നമ്മളെങ്ങനെയാ പാടത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളരിടയില് ഇങ്ങനെ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ പറിച്ചു കളയില്ലേ, അത് നന്നായി വരാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ദുര്യോധനാദികളെ നശിപ്പിക്കുമെന്നും ആർക്ക് പേടിയുണ്ട്? ദുര്യോധനൊക്കെ ഇതേപോലെ നശിപ്പിക്കുമെന്നും ആർക്ക് പേടിയുണ്ട്? ധൃതരാഷ്ട്രക്ക് പേടിയുണ്ട്. കാരണം ആ പാവന സ്ഥലത്തിന്റെ സ്വാധീന ശക്തി യുദ്ധത്തെ എങ്ങോട്ട് എത്തിക്കുമെന്നും അദ്ദേഹം ഭയപ്പെടുന്നുണ്ടായിരുന്നു. സഞ്ജയനോട് ധൃതരാഷ്ട്രയുടെ ചോദ്യം, അവർ എന്ത് ചെയ്തു? ഭഗവത്ഗീത എങ്ങനെ മനസ്സിലാക്കണം? അപ്പൊ ഭഗവത്ഗീത നമുക്ക് എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടതെന്നാണ് നമ്മളിവിടെ പറയുന്നത്. ധൃതരാഷ്ട്രയുടെ ഭയം, ആശങ്കകൾ ധർമ്മക്ഷേത്രത്തെ സംബന്ധിച്ച് ധൃതരാഷ്ട്രർ പാണ്ഡവരെ കുരുക്കളിൽ നിന്ന് വേർതിരിക്കുന്നു. അതായത് നമ്മൾ ഭഗവത്ഗീത അപ്പൊ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഇതിൽ കുറെ ഓരോരുത്തരെ കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ പ്രവൃത്തികളിൽ നിന്നും അവരുടെ സ്വഭാവത്തിൽ നിന്നാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കേണ്ടത്. നമ്മൾ എങ്ങനെ ആവരുത്, എന്ത് ചെയ്യരുത് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അങ്ങനെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മളെ ജീവിതത്തിൽ നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലായ ആ സ്വാർത്ഥ മനോഭാവം അല്ലെ, ആ മനോഭാവം നമുക്ക് ഉണ്ടാവാനായിട്ട് പാടില്ല. അങ്ങനെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ഈ ഭഗവത്ഗീത പഠിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. രണ്ടാമത്തെ ശ്ലോകത്തില് സഞ്ജയ ഉവാച ദൃഷ്ടാ തൂ പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തഥ ആചാര്യാമുപസംഗമ്യ രാജാ വചനമബ്രവീത്. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞു. എന്താ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ദുര്യോധനൻ പാണ്ഡവരുടെ സൈന്യവ്യൂഹം കണ്ട ശേഷം ദ്രോണാചാര്യരുടെ അരികിൽ ചെന്നു ദുര്യോധനനെ രാജാവ് എന്നാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. വിഷാദഗ്രസ്തനായ ധൃതരാഷ്ട്രരെ ധൈര്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ശരിക്കും രാജാവല്ല അല്ലെ, പക്ഷെ എങ്കിൽ കൂടി ആരെ സമാധാനിപ്പിക്കാനാണ് അങ്ങനെ പറയുന്നത്? ധൃതരാഷ്ട്രം സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഇല്ല മാതാജി, കൂടുന്നുണ്ടോ? ഇല്ല. മാത്രം കുറച്ച് സ്പീഡായി പോയി. എന്ത്? ഇപ്പൊ പറഞ്ഞത് മാത്രം കുറച്ച് സ്പീഡായി പോയി. ഇപ്പൊ ദുര്യോധനൻ പാണ്ഡവരുടെ. ശരി ശരി ശരി, ഹരേ കൃഷ്ണ. ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അപ്പൊ ദുര്യോധനന് രാജാവ് എന്ന് അഭിസംബോധന ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ധൃതരാഷ്ട്രക്ക് ധൈര്യം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സഞ്ജയൻ ഒന്ന് പറയുന്നത് തന്നെ. രാജാവാണെങ്കിൽ കൂടി ദുര്യോധനന് കാര്യഗൗരവം മൂലം ദ്രോണാചാര്യരെ ചെന്ന് കാണേണ്ടി വന്നു. കാരണം ദുര്യോധനന് പേടിയുണ്ട്. ആരാണ് മറുപക്ഷത്തുള്ളത്? ഭഗവാനാണ്. എന്താവും എന്നുള്ളത് ഒരു പിടുത്തില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ദുര്യോധനന് ഇരിക്കാൻ പറ്റണില്ല. അപ്പൊ ദുര്യോധനന് വിഷമ ടെൻഷനാണല്ലേ. അത് കാരണം കൊണ്ട് എന്താണ്, രാജാവായിട്ട് കൂടിയിട്ട് ദുര്യോധനൻ എന്ത് ചെയ്യേണ്ടി വന്നു? ആ കാര്യഗൗരവത്തിന് കാരണം കൊണ്ട്, ആ കാര്യം ഗൗരവത്തിൽ എടുത്തുകൊണ്ട് ദ്രോണാചാര്യനെ ചെന്ന് കാണേണ്ട ഒരു അവസ്ഥ ആർക്ക് വന്നു? കാരണം പേടിയായിട്ടാണ്. സത്യത്തില് രാജാവാണെങ്കിലും പേടിച്ചിട്ടാണ് ആര് പോണത്? ദ്രോണാചാര്യരെ കാണാനായിട്ട് രാജാവായിട്ടുള്ള ദുര്യോധനൻ പോകുന്നത്. പാശ്ചേത്താം പാണ്ഡുമുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢോം ധ്രുവദപുത്രേണ തവ ശിഷ്യേണ ധീമത. അവിടെ ചെന്നിട്ട് എന്താ പറയുന്നത്? അവിടെ ചെന്ന് ഇപ്പൊ ദ്രോണാചാര്യ ചെന്ന് കാണുമ്പോ എന്താ പറയുന്നത്? അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ധ്രുവദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ആ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പോ ദുര്യോധനൻ ഇവിടെ എന്താണ്? വിദഗ്ധ നയതന്ത്രജ്ഞനാണെന്ന് പറയുന്നത്. കാരണം എന്താ, ദുര്യോധനൻ അറിയാം ആരാണ് ദ്രുപദപുത്രൻ എന്നാ പറയുന്നത്. ദ്രുപദപുത്രൻ എന്ന് എടുത്തു പറയാണ്. ഇതിൽ സൈന്യാധിപനെ, അതായത് ദൃഷ്ടദ്യുമ്നനെ ദ്രുപദപുത്രൻ എന്നാണ് ആര് വിളിക്കുന്നത്? ഇവിടെ ദുര്യോധനൻ വിളിക്കുന്നത്. കാരണം ദ്രോണാചാര്യന് ദ്രുപദനുമായി രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടായിരുന്നു. ദ്രോണാചാര്യരും ദ്രുപദനും എങ്ങനെയായിരുന്നു? സുഹൃത്തുക്കളായിരുന്നു. അവര് ഒരുമിച്ച് ചെറുപ്രായത്തിൽ ഒരുമിച്ച് ആയോധന കലകളൊക്കെ പഠിക്കാനായിട്ട് ഒരുമിച്ച് ഒരു ആശ്രമത്തിൽ ജീവിച്ചവരായിരുന്നു. അപ്പൊ ദ്രോണാചാര്യ ആണെങ്കിലോ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിച്ച ഒരു വ്യക്തി
വ്യക്തിയാണ്. അപ്പൊ ദ്രുപദനായിട്ട് ഭയങ്കര കൂട്ടായിരുന്നു. രാജാവിന്റെ മകനാണ് ദ്രുപദൻ. അപ്പൊ ദ്രുപദന് കുട്ടികളല്ലേ, ആ പ്രായത്തില് ഭയങ്കര കൂട്ടായിരുന്ന സമയത്ത് ദ്രുപദൻ ഒരു വാക്ക് കൊടുത്തിരുന്നു ദ്രോണാചാര്യർക്ക്, ഞാൻ നാളെ രാജാവാകുമ്പോ എന്റെ പകുതി രാജ്യം നിനക്ക് തരാന്ന്. പക്ഷേ അങ്ങനെ അവര് രണ്ടുപേരെ പഠിപ്പൊക്കെ കഴിഞ്ഞ് ഇവരൊക്കെ വരെ വഴിക്ക് പോയി. ദ്രുപദന്റെ അച്ഛൻ മരിച്ച് രാജ്യഭാരം ഏറ്റെടുത്ത് രാജ്യം ഭരിച്ച് രാജാവായി ഒരു രാജ്ഞിനെയൊക്കെ വിവാഹം കഴിച്ച് അങ്ങനെ ജീവിച്ചു പോകാണ്. പക്ഷെ ദ്രോണാചാര്യർക്ക് ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമാണ്. അങ്ങനെ ദ്രോണാചാര്യർ വിവാഹം കഴിച്ചു, അവർക്കൊരു മകനുണ്ട്. ആ മകന് ഭക്ഷണം കഴിക്കാനായിട്ട് ഒന്നും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ, അത്രയും ദാരിദ്ര്യവും ബുദ്ധിമുട്ടായപ്പോ ദ്രോണാചാര്യര് ഈ ദ്രുപദൻ പറഞ്ഞ വാക്ക് വിശ്വസിച്ചുകൊണ്ട് ദ്രുപദനെ കാണാനായിട്ട് പോകും. അങ്ങനെ കൊട്ടാരത്തിൽ ചെല്ലുമ്പോ ദ്രുപദന് പക്ഷെ ഈ കേടായ ഡ്രസ്സും മുഷിഞ്ഞ ഡ്രസ്സും ഒക്കെ ധരിച്ച് ഇങ്ങനെ വന്ന പ്രാകൃതമായിട്ടുള്ള മനുഷ്യനോട് താൻ കൂട്ടുകാരനാണെന്ന് പറയാനുള്ളൊരു മനസ്സ് പോലും ഉണ്ടായില്ല. അപ്പൊ അത് കാരണം കൊണ്ട് അവോയ്ഡ് ചെയ്യും. അപ്പൊ ഈ എന്താ പറയാ, ഇങ്ങനെ അവോയ്ഡ് ചെയ്യണത് ആർക്ക് ഫീൽ ചെയ്യുന്നു? ദ്രോണാചാര്യർ ഫീൽ ചെയ്യാണ് ചെയ്യുന്നത്. കാരണം പകുതി രാജ്യം പോയിട്ട് മൈൻഡ് പോലും ചെയ്തില്ല. ആ ഒരു വൈരാഗ്യം ആരുടെ ഉള്ളിലുണ്ട്? ദ്രോണാചാര്യരുടെ ഉള്ളില് ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് അത് കൂട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് പറയണത്, ദൃഷ്ടദ്യുമ്നൻ എന്ന് പറഞ്ഞത്. അതിനുശേഷം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കില് ദ്രോണാചാര്യര് ഈ പറഞ്ഞ പാണ്ഡവരെയും കൗരവരെയും ഒക്കെ ഗുരുവാണല്ലോ, അവരെ ആയോധന കലകളൊക്കെ പഠിപ്പിച്ചതിന് ശേഷം ഗുരുദക്ഷിണ ചോദിച്ചപ്പോ ദ്രോണാചാര്യര് പറഞ്ഞത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ദ്രുപദനെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ പിടിച്ചു കെട്ടി കൊണ്ടുവന്നിട്ട് രാജ്യം എനിക്ക് വേണമെന്നാ പറയുന്നത്. അങ്ങനെ രാജാവ് ആ രാജ്യം മുഴുവനും കീഴടക്കി ഈ ദ്രോണാചാര്യർക്ക് സമർപ്പിച്ചപ്പോ പകുതി രാജ്യം എടുത്തുകൊണ്ട് ദ്രുപദന് ബാക്കി തിരിച്ചു കൊടുത്തു. പക്ഷെ ദ്രുപദന് അത് ഭയങ്കര വൈരാഗ്യമായിട്ട് മാറി ഉള്ളില്. പിന്നെ അതില് ദ്രോണാചാര്യരെ വധിക്കാൻ വേണ്ടിട്ട് ഒരു പുത്രൻ വേണമെന്ന് പറഞ്ഞിട്ട് എന്താ പറയണത്, യാഗം ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാവുന്ന പുത്രനാണ് ദൃഷ്ടദ്യുമ്നൻ. അപ്പോ ദൃഷ്ടദ്യുമ്നൻ ആരെ വധിക്കാനുള്ളതാണ്? ദ്രോണാചാര്യരെ വധിക്കാനുള്ളതാണ്. പക്ഷെ എന്താ സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഈ ദുര്യോധനൻ എന്താ ആ ഉള്ളിലായ ഒരു ദേഷ്യം കൂട്ടാൻ വേണ്ടിട്ട്, ആ എരുതിയിൽ എണ്ണ ഒഴിക്കാന്ന് പറഞ്ഞ പോലെ ദ്രോണാചാര്യർക്ക് ഇവരോട് ദേഷ്യം കൂടാൻ വേണ്ടിട്ട് ദൃഷ്ടദ്യുമ്നൻ എന്ന് പറയുന്നേക്കാളും കൂടുതൽ ദ്രുപദപുത്രൻ എന്ന് പറയുമ്പോൾ എന്താണ് ഒത്തിരി കൂടി ഒരു ദേഷ്യം കൂടും. അതിന് വേണ്ടിയിട്ടാണ് കരുതി കൂട്ടിയിട്ട് അങ്ങനെ തന്നെ പറയണത്, ദുര്യോധനൻ അങ്ങനെ തന്നെ പേര് പറഞ്ഞിട്ട് പോണത്. അത്രയും ആയൊരു എന്താ പറയുക നയതന്ത്ര സ്വഭാവം നല്ല, സ്വന്തം കാര്യം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് വിധത്തിലും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ആര്? ദുര്യോധനനോട്. ദൃഷ്ടദ്യുമ്നൻ ദ്രുപദപുത്രൻ എന്ന് വിളിച്ചുകൊണ്ട് ദ്രോണാചാര്യനെ പ്രകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദൃഷ്ടദ്യുമ്നനെ ദ്രോണാചാര്യനാണ് ആയുധമുറകളെല്ലാം പഠിപ്പിച്ചു കൊടുത്ത് ദ്രോണാചാര്യന്റെ തെറ്റു ചൂണ്ടിക്കാണിക്കുക ചെയ്യുന്നത്. പിന്നെന്താ സംഭവിച്ചത്? അതിനുശേഷം ഏറ്റവും നന്നായിട്ട് ആയോധന കലകളൊക്കെ പഠിപ്പിക്കുന്നത് ആരാണ്? ദ്രോണാചാര്യരാണെന്ന് അറിയാം. അതുകൊണ്ട് ദ്രുപദപുത്രൻ, അതായത് ദൃഷ്ടദ്യുമ്നനെ പഠിപ്പിക്കാൻ പറഞ്ഞയച്ചത് എവിടേക്കാണ്? ദ്രോണാചാര്യരുടെ അടുത്തേക്കാണ്. പക്ഷെ അദ്ദേഹം ആരാണ്? അദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സത്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് അല്ലെ. അത് കാരണം കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ശിഷ്യനെ സ്വീകരിച്ച് ശിഷ്യന് വേണ്ട എല്ലാ മുറകളും പഠിപ്പിച്ചു കൊടുത്തു. തനിക്കറിയാം തന്നെ വധിക്കാനായിട്ടുള്ള ആളാണെന്ന് അറിഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന്റെ ധർമ്മം കറക്റ്റ് ആയിട്ട് ചെയ്തു. അപ്പൊ അതൊരു തെറ്റാണെന്ന് ആര് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാണ് ഇവിടെ? ദുര്യോധനൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാണ് ചെയ്യുന്നത്. ദൃഷ്ടദ്യുമ്നൻ എപ്പോഴും ദ്രോണാചാര്യരുടെ ശിഷ്യനാണ്. ദ്രോണാചാര്യർ ഗുരുവായതിനാൽ വിദഗ്ധനാണ്. പാണ്ഡവരും ദ്രോണാചാര്യന്റെ ശിഷ്യന്മാരാണ്. യുദ്ധത്തിൽ ദയാദാക്ഷിണ്യം കാണിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. അപ്പൊ പാണ്ഡവരും ദൃഷ്ടദ്യുമ്നനും ഇവരെല്ലാം ദുര്യോധനാദികളും ഇവരെല്ലാവരും ആരുടെ ശിഷ്യന്മാരാണ്? ദ്രോണാചാര്യരുടെ ശിഷ്യരാണ്. പക്ഷെ ഗുരു ആയതുകൊണ്ട് ഇവരോട് ആരോടും എന്ത് ചെയ്യരുത്? ദയാദാക്ഷിണ്യം യുദ്ധത്തിൽ കാണിക്കരുത് എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി ആരിവിടെ നൽകുന്നുണ്ട്? ദുര്യോധനൻ നൽകുന്നുണ്ട്. കാരണം ദുര്യോധനന് ഭയങ്കര ടെൻഷനാണ്. ദുര്യോധനൻ ഇപ്പൊ ആയ 2-3 ശ്ലോകത്തിലെ പ്രാധാന്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാണ്. ദുര്യോധനൻ ദ്രോണാചാര്യരെ സമീപിച്ച് ദുര്യോധനൻ തന്റെ വിദഗ്ധ നയതന്ത്ര സ്വഭാവമാണ് അവിടെ കാണിച്ചു കൊടുക്കുന്നത്. പിന്നെ ദുര്യോധനൻ ദൃഷ്ടദ്യുമ്നനെ ദ്രുപദപുത്രൻ എന്നാണ് വിളിക്കുന്നത്. പേര് ദൃഷ്ടദ്യുമ്നൻ എന്ന് പറയാതെ ദ്രുപദന്റെ മകൻ എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത് തന്നെ. ധൃതരാഷ്ട്രൻ പാണ്ഡവരെ കുരുക്കളിൽ നിന്ന് വേർതിരിക്കുന്നു. ഇത്ര വരെ മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കണു. ഇനി നമുക്ക് അക്ഷൗണികളെ കുറിച്ചാണ് പറയുന്നത്. അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അക്ഷൗണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അക്ഷൗണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് അറിയാം പാണ്ഡവർക്കും കൗരവർക്കും യുദ്ധത്തില് 7 അക്ഷൗണി പാണ്ഡവർക്കും 11 അക്ഷൗണികൾ കൗരവർക്കാണുള്ളത്. അപ്പൊ ഒരു അക്ഷൗണി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 21,870 രഥങ്ങളും 21,870 ആനകളും 65,610 കുതിരകളും 1,09,350 കാലാൾപ്പടകളും. അതായത് രഥങ്ങളുണ്ട്, ആനകളുണ്ട്, കുതിരകളുണ്ട്, കാലാൾപ്പടകളുണ്ട്.
കാലാൾപ്പടകൾ എന്ന് വെച്ചാൽ മനസ്സിലായില്ല. അപ്പൊ ഈ 4 വിഭാഗങ്ങൾ കൂടിയതാണ് ഒരു അക്ഷവണി. അങ്ങനത്തെ 11 എണ്ണാണ് കൗരവരുടെ ഭാഗത്തുള്ളത്. 7 എണ്ണാണ് ആരുടെ ഭാഗത്ത്? പാണ്ഡവ പക്ഷത്തുള്ളത്. പാണ്ഡവന്മാരുടെ സൈന്യാധിപൻ ആരാണ്? ദൃഷ്ടദ്യുമ്നനാണ്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ മനസ്സിലായില്ലേ, ദ്രുപദന്റെ പുത്രനായിട്ടുള്ള ദൃഷ്ടദ്യുമ്നനാണ് പാണ്ഡവന്മാരുടെ സൈന്യാധിപൻ. കൗരവന്മാരുടേത് ആദ്യം ഭീഷ്മദേവരായിരുന്നു. പിന്നെ വന്നിട്ട് ദ്രോണാചാര്യർ വന്നു, പിന്നെ കർണൻ വന്നു, പിന്നെ ശല്യർ വന്നു, പിന്നെ ദുര്യോധനൻ വന്നു. അതായത് ഓരോരുത്തരും മരിച്ചു പോകുമ്പോ അടുത്തടുത്ത ആളുകൾ വന്നുകൊണ്ടിരിക്കും. പക്ഷെ പാണ്ഡവന്റെ പക്ഷത്ത് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ആര് മാത്രമായിരുന്നു? ദൃഷ്ടദ്യുമ്നൻ മാത്രമായിരുന്നു അവരുടെ സൈന്യാധിപൻ. പിന്നെ മഹാരഥന്മാർ എന്ന് പറഞ്ഞാൽ 60,000 യോദ്ധാക്കളെ ഒറ്റയടിക്ക് കൊല്ലാൻ സാധിക്കുന്നവരാണ്. അവരായിട്ട് ഒറ്റയടിക്ക് പോരാടാൻ പറ്റുന്നവരാണ് ആര്? 60,000 യോദ്ധാക്കളുമായിട്ട് ഒറ്റയ്ക്ക് പോരാടാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് ആര്? മഹാരഥന്മാർ. അങ്ങനെ പാണ്ഡവന്മാരുടെ പക്ഷത്ത് ഒരേ ഒരാളേ ഉള്ളൂ, അർജുനൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കൗരവരുടെ പക്ഷത്ത് ഭീഷ്മൻ, ദ്രോണാചാര്യർ, കർണൻ, അശ്വത്ഥമാവ് ഇവരെല്ലാ 4 പേരെന്താണ്? ഈ പറഞ്ഞ മഹാരഥന്മാരാണ്. അപ്പൊ 60,000 യോദ്ധാക്കളെ ഒറ്റയ്ക്ക് നേരിടാനായിട്ട് ആർക്ക് സാധിക്കും? മഹാരഥന്മാർക്ക് സാധിക്കും. അപ്പൊ അർജുനൻ മാത്രമാണ് പാണ്ഡവപക്ഷത്തുള്ളത്. കൗരവപക്ഷത്ത് 4 പേരുണ്ട്. പിന്നെ അതിരഥന്മാർ എന്ന് പറഞ്ഞാല് 10,000 യോദ്ധാക്കളെ ഒറ്റയ്ക്ക് നേരിടാൻ സാധിക്കുന്ന വ്യക്തികളാണ് അതിരഥന്മാർ. അപ്പൊ ഇതില് പാണ്ഡവന്മാരുടെ യുധിഷ്ഠിരൻ, ഭീമൻ, ദൃഷ്ടദ്യുമ്നൻ, ഘടോൽകജൻ, സാത്വികി, യൂൽസു ഇവര് 6 പേരുണ്ട്. കൗരവരുടെ ഭാഗത്ത് ശല്യർ, സോമദത്തൻ, ഭൂരിശ്രവസ്, ഭഗദത്ത, ജയദ്രഥൻ, കൃതവർമാവ് അങ്ങനെ 6 പേരോളം അവിടെയുണ്ട്. അപ്പൊ മഹാരഥന്മാരായിട്ട് ഒരാളുള്ള പാണ്ഡവപക്ഷത്ത് 4 പേര് കൗരവൻ ഭാഗത്തുണ്ട്. അതിരഥന്മാരായിട്ട് 6 പേരോളം രണ്ട് പക്ഷത്തുണ്ട്. അപ്പൊ നമുക്ക് അക്ഷവണി പറയുകയാണെങ്കിൽ പാണ്ഡവരുടെ 7 അക്ഷവണികളും കൗരവർക്ക് 11 അക്ഷവണികളും. കൗരവരുടെ സൈന്യാധിപൻ ആരാണ്? ദൃഷ്ടദ്യുമ്നൻ. പാണ്ഡവരുടെ സൈന്യാധിപൻ ആരാണ്? ദൃഷ്ടദ്യുമ്നൻ. കൗരവരുടെ സൈന്യാധിപൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാറിക്കൊണ്ടിരിക്കും. ഓരോരുത്തരും മരിക്കുന്നതനുസരിച്ച് അടുത്തടുത്ത ആളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വന്നിട്ട് ഇനി പതി എന്താണെന്ന് പറയണം. ഒരു പതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രഥം, ഒരു ആന, പിന്നെ പടയാളികളുള്ള കുതിരകൾ 3 എണ്ണം, കാൽപടയാളികള് 5 ആളം. അതിന്റെ തലവനാണ് പതിപാല്. അപ്പൊ ഒരു പതിയുടെ തലവൻ പതിപാല്. അതിൽ എന്തൊക്കെയുണ്ട്? ഒരു രഥം ഉണ്ടാവും, ഒരു ആന ഉണ്ടാവും, കുതിരപ്പടയാളികള് 3 എണ്ണം ഉണ്ടാവും, കാൽനടപ്പടയാളികള് 5 പേരുണ്ടാവും. അപ്പൊ ഇത് പറഞ്ഞതാണ് അതിന്റെ തലവൻ പതിപാല്. ഇനി സേനാമുഖി ആണ്. സേനാമുഖി തലവനാണ്. രഥം 3 എണ്ണം ഉണ്ടാവും, ആന 3, പടയാളികളുള്ള കുതിരപ്പടയാളികൾ 9, പിന്നെ കാൽപടയാളികള് 15 പേര്. അത് സേനാമുഖി. പിന്നെ കുൽമം, അതിന്റെ തലവൻ ആരാണ്? നായകൻ. 9 രഥം ഉണ്ടാവും, 9 ആന ഉണ്ടാവും, 27 കുതിരപ്പടയാളികൾ ഉണ്ടാവും, കാൽനടപ്പടയാളികൾ 45 പേര്. ഇതൊന്ന് ജസ്റ്റ് വായിച്ചു പോയാൽ മതി. പിന്നെ ഗണം 27 രഥം, 27 ആന, 81 പടയാളികള്, കുതിരപ്പടയാളികള് 135 കാൽപടയാളികള്. അതിന്റെ തലവനാണ് ഗണനായകൻ. വാഹിനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ വാഹിനിയുടെ തലവൻ വാഹിനിപതി, 81 രഥം, 81 ആന, 241 കുതിരപ്പടയാളികള്, 405 കാൽപടയാളികള്. ബിരുദനായി എന്ന് പറയുന്നത് 243 രഥം, 243 ആന, 729 കുതിരപ്പടയാളികള്, 1215 കാൽപടയാളികള്. ബിരുദനാധിപതി അതിന്റെ തലവന്റെ പേര്. സേന രഥം എങ്ങനെയാണ്? 729, ആനയും രഥവും 729, പിന്നെ 2157 കുതിരപ്പടയാളികള്, 3645 കാൽപടയാളികള്. അതിന്റെ തലവനാണ് സേനാപതി. അനിഹിനി 2157 രഥമുണ്ട്, ആനയുണ്ട്, 6561 കുതിരപ്പടയാളികള്, 10935 കാൽപടയാളികള്. അതിന്റെ തലവനാണ് അനികാധിപതി. അക്ഷൗണി 21,870 അക്ഷൗണികള്, 21,870 രഥവും ഉണ്ടാവും. അതില് ആനൻ 21,870, പിന്നെ 65,610 കുതിരപ്പടയാളികൾ ഉണ്ടാവും, 1,09,350 കാൽപടയാളികൾ ഉണ്ടാവും. അതാണ് മഹാസേനാപതി. അതാണ് ഇപ്പൊ നമ്മൾ അക്ഷൗണി എന്ന് പറയുന്നത്. ഒന്ന് അറിഞ്ഞിരിക്കാന്നുള്ളൂ കേട്ടോ, അധികം അപ്പുറമൊന്നും വേണ്ട. അത് കഴിഞ്ഞിട്ട് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണത്തിൽ 4ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. 4ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? അത്ര ശൂരാമഹേശ്വാസ
ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാർ ആ സൈന്യത്തിലുണ്ട്. അപ്പോ അതിന് മുന്നത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ആചാര്യ എന്ന് പറയണല്ലേ, ദുര്യോധനൻ എന്താ പറഞ്ഞത്? അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള പാണ്ഡവ സൈന്യത്തെ നോക്കാൻ പറഞ്ഞു. അപ്പൊ നോക്കാൻ പറഞ്ഞപ്പോ നോക്കിയപ്പോ അതില് പറയാണ്, അതിൽ ആരൊക്കെ ഉള്ളത്? അതില് യുയുധാനനുണ്ട്, വിരാടനുണ്ട്, ദ്രുപദനുണ്ട്. ഇങ്ങനത്തെ എല്ലാ വില്ലാളി വീരന്മാരും അതിലുണ്ടെന്നുള്ളതാണ് പറഞ്ഞു കൊടുക്കാണ്, വിവരിച്ചു കൊടുക്കാണ് ഇതിൽ ആരൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. പിന്നെ പറയുന്നുണ്ട് ദൃഷ്ടകേതുശ്ചൈകിതാന കാശി രാജശ്ച വീരവാൻ പുരോജിത് കുന്തി ഭോജശ്ച ശൈബശ്ച നരപുങ്കവഃ. പിന്നെ ആരൊക്കെയുള്ളത്? ദൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരോജിത്, കുന്തിഭോജൻ, ശൈബ്യൻ എന്നീ വീരന്മാരായ യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. പിന്നെ കുറെ യോദ്ധാക്കൾ ഉണ്ടെന്ന് പറയാണ്. പിന്നെ പറയുന്നുണ്ട് യുധാമന്യശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥഃ. കൂടാതെ പരാക്രമിയായ യുധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രൻ, ദ്രൗപദിയുടെ മക്കൾ എന്നിവരും യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാം മഹാരഥന്മാർ തന്നെ. അപ്പോ ദുര്യോധനൻ ആരടുത്ത് പറയാണ്? ദ്രോണാചാര്യ അടുത്ത് പറയാണല്ലേ, ഇത് ആരൊക്കെയാണ് ഉള്ളതെന്ന് പറയാണ്, ആരൊക്കെയാണെന്ന് പറയാണ് ചെയ്യുന്നത്. ഇതില് ഓരോരുത്തരെ പേരെടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അർജുനൻ, ഭീമൻ, അർജുനൻ, കാശിരാജാവ്, യുധാമന്യു, യുധാനൻ, വിരാടൻ, ദ്രുപദൻ, പുരുജിത്, ഉത്തമോജസ്, ദൃഷ്ടകേതു, കുന്തിഭോജൻ, സുഭദ്രാപുത്രൻ, ചേകിതാനൻ, ശൈബ്യൻ, ദ്രൗപദിയുടെ മക്കൾ ഇവരെല്ലാവരും ഇതിലുണ്ടെന്നുള്ളത് ദുര്യോധനൻ ഓർമ്മപ്പെടുത്താണ്. പിന്നെ വന്നിട്ട് അടുത്ത ശ്ലോകത്തിൽ, ഇത് ശ്ലോകങ്ങളൊന്നും പറയണില്ലല്ലോ ഇതില്. ബുക്ക് ഉണ്ട് എല്ലാവരുടെ കയ്യിലും? ഇല്ല, ബുക്കില്ല, എന്റെ അടുത്തില്ല. ബുക്ക് ഏത് ഉണ്ട് ബുക്കാ വാങ്ങണ്ടേ? ഹരേ കൃഷ്ണ ഉണ്ട്. ബുക്ക് ഹരേ ഉണ്ടോ? കൃഷ്ണ. കാരണം ഇതില് ഉണ്ട്. ഹരേ കൃഷ്ണ. നോക്കട്ടെ. ഹരേ കൃഷ്ണ ബുക്ക് ഉണ്ട്. ഉണ്ടല്ലേ? ബുക്ക് ബുക്ക് ഇല്ലാത്തവര് ഞാൻ ബുക്ക് നോക്കട്ടെ, സ്ലൈഡിൽ മാറ്റം വരുത്താൻ പറ്റുമെങ്കിൽ പതുക്കെ മാറ്റി തരാം കേട്ടോ. താങ്ക് യു. അടുത്തത് 7ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് അസ്മാകം തു വിശിഷ്ടായേ താനി ബോധാതി ചോത്തമ നായക മമ സൈന്യസ്യ സംചാർത്തം താൻ പ്രവീമിതേ. അത് ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. ഇനി ദുര്യോധനന്റെ സൈന്യത്തെ കുറിച്ച് വിവരിക്കുകയാണ്. ഇത്ര നേരം ആരെ കുറിച്ചാണ് പറഞ്ഞത്? ഈ പാണ്ഡവ സൈന്യത്തിനെ കുറിച്ചാണ് പറഞ്ഞു കൊടുത്തത്. ഇതിൽ ആരൊക്കെയാണ് ഉള്ളതെന്നും അവരൊക്കെ എങ്ങനത്തവരാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. ഇനി സ്വന്തം സൈന്യത്തെ കുറിച്ചിട്ട് വിവരിക്കാൻ പോവാണ് ദുര്യോധനൻ. ദുര്യോധനൻ പറയാണ് സ്വന്തം സൈന്യത്തെ കുറിച്ച്. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിം ജയഃ അശ്വത്ഥാമ വികർണശ്ച സൗമദത്തിസ്തദൈവശ്ച അന്യേ ച ബഹവഃ ശൂരാ മഥർത്തെ ത്യക്തജീവിതാഃ നാനാശസ്ത്രപ്രഹരണ സർവേ യുദ്ധവിശാരദഃ. അതായത് യുദ്ധത്തിൽ സദാ വിജയിക്കുന്നവരായ താങ്കൾ. ആരൊക്കെയാണുള്ളത്? താങ്കളുണ്ട്. പിന്നെ ആരാ ഉള്ളത്? ആരോടത് പറഞ്ഞു കൊടുക്കണേ? ദുര്യോധനോട്. ദുര്യോധന ആരോടാ പറയണേ? കേട്ടില്ല. ഗുരുവിന്റെ അടുത്ത്. ആരാണ്? ദ്രോണാചാര്യ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ യുദ്ധത്തില് സദാ വിജയിക്കുന്ന താങ്കളുണ്ട്. അതായത് ദ്രോണാചാര്യരുണ്ട്. ദ്രോണാചാര്യ പൊക്കി പറയാണ്. ദ്രോണാചാര്യരുണ്ട്. പിന്നെ ആരാ ഉള്ളത്? ഭീഷ്മദേവരുണ്ട്, കർണനുണ്ട്, കൃപനുണ്ട്, അശ്വത്ഥമാവുണ്ട്, വികർണനുണ്ട്, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ് എന്നിവരൊക്കെ ഉണ്ട്. പിന്നെയും പറയുന്നുണ്ട്, പിന്നെ എനിക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കളും. അപ്പൊ ദുര്യോധനൻ ഒരു കാര്യം അറിയാം, എനിക്ക് വേണ്ടിയിട്ട് ജീവിതം സമർപ്പിക്കാൻ വന്നവരായിട്ടെന്നാ പറയുന്നത്. അപ്പൊ ദുര്യോധനൻ ഒരു കാര്യം ഉറപ്പാണ്, ഈ വന്നവരൊക്കെ എന്താണ്? എനിക്ക് വേണ്ടിയിട്ട് മരിക്കുന്നുള്ളത്. അതും ആർക്കും മനസ്സിലാവുന്നുണ്ട്, ദുര്യോധനൻ അറിയുന്നുണ്ട്. കാരണം ആ ഉള്ളിൽ എന്തില്ല? വിശ്വാസം ഇല്ല. ജയിക്കുന്നുള്ളൊരു വിശ്വാസം ദുര്യോധനൻ ഇല്ല. അതുകൊണ്ടാണല്ലോ അങ്ങനെ പറയുന്നത്.
ദുര്യോധനൻ അതുകൊണ്ട് പറയാണ്, എനിക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കളും. നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതരുമാണവർ. അവര് സമരം ചെയ്യാനൊക്കെ ഭയങ്കര സുപരിചിതരാണ്, അവർക്കെല്ലാം അറിയാം. പക്ഷെ എങ്കിൽ കൂടിയിട്ട് അവരെന്താണ്, അവർ എനിക്ക് വേണ്ടിയിട്ട് ജീവിതം സമർപ്പിച്ചിട്ടുള്ളവരാണ്, അവർ മരിക്കാൻ തയ്യാറായിട്ട് വന്നിട്ടുള്ളവരാണെന്നാണ് ആര് പറയുന്നത്, ദുര്യോധനൻ ഇവിടെ പറയാണ്. കാരണം ആ ദുര്യോധനൻ അറിയാം എന്താണെന്ന്, സ്വന്തം ഇവരൊക്കെ ഈ യുദ്ധത്തിൽ മരിക്കുന്നുള്ളത് ദുര്യോധനൻ അറിയാന്നുള്ളത് ഇവിടെ നമുക്ക് മനസ്സിലാവാണ് ഇരുന്നിട്ട്. ഒരു സെക്കൻഡ്. സോറി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്താ പറഞ്ഞത് നമ്മളപ്പോ, ദുര്യോധനൻ തന്റെ സൈന്യത്തെ വിവരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ആരൊക്കെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ദുര്യോധനൻ അറിയാം ഇവരൊക്കെ ദുര്യോധനന് വേണ്ടിയിട്ട് മരിക്കാൻ വേണ്ടി തയ്യാറായി വന്നിട്ടുള്ളവരെന്നും കൂടിയിട്ട് പറയണം. അപ്പൊ അവിടെ നമുക്ക് എന്ത് മനസ്സിലാവുന്നുണ്ട്, തോൽവി അറിയാമോ, ദുര്യോധനെ മനസ്സിലാവുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മള് അർജുനന്റെ വിജയത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോ, ലക്ഷണങ്ങൾ പറഞ്ഞപ്പോ അതിൽ നമ്മളൊരു കാര്യം പറയുന്നുണ്ട്, തെക്ത ജീവിത എന്ന് പറഞ്ഞൊരു പോയിന്റ് നമ്മൾ പഠിക്കുന്നുണ്ട്. അതായത് ദുര്യോധനൻ ഇവിടെ പറഞ്ഞത് ആർക്ക് ഗുണമായിട്ട് മാറാണ് ചെയ്യണത്, അവിടെ അർജുനന് ഫേവറായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണത്തിൽ അതുകൊണ്ട് അത് വന്നു പോകണം. ഇനി അടുത്തത് ദുര്യോധനൻ തന്റെ സൈന്യത്തിന്റെ ബലം വിവരിക്കുകയാണ് ചെയ്യുന്നത്. അതെന്താണ് പറയുന്നത്, അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിദമേതേഷാം ബലം ഭീമാഭിരക്ഷിതം. അപര്യാപ്തം തദസ്മാകം ഫലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം തിദമേതാശാം ഫലം ഭീമാഭിരക്ഷിതം. അളവറ്റതാണ് നമ്മുടെ സൈന്യബലം. നമ്മളെ സൈന്യബലം എങ്ങനെയാണ്, അളവറ്റതാണ്. കാരണം പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണത്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാണെങ്കിലോ വളരെ പരിമിതമാണ്. പക്ഷെ നമ്മളെ സൈന്യം എങ്ങനത്തെയാണ്, ഭയങ്കര സുരക്ഷിതാണ്. കാരണം അതിന്റെ സൈന്യാധിപൻ ആരാണ്, ഭീഷ്മരാണ് അല്ലെ. അതിന്റെ സൈന്യാധിപരാണ് ഭീഷ്മരായതുകൊണ്ട് നമ്മളെ സൈന്യബലം എങ്ങനെയാണ്, വളരെ സുരക്ഷിതമാണ്. പക്ഷെ ഭീമൻ നയിക്കുന്ന അവിടത്തെ എങ്ങനെയാണെന്ന് പറയുന്നത്, അത് ഭയങ്കര പരിമിതമാണെന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ദുര്യോധൻ സ്വന്തമായിട്ട് ഉറപ്പിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഭീഷ്മരെ പൊക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഭയങ്കര എന്താ പറയുക, കോൺഫിഡന്റ് കൂട്ടാന്ന് പറയില്ല, അതാണ് ഇവിടെ ആര് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ദുര്യോധനൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യം വളരെ പരിമിതമാണ്. ദുര്യോധനന് ഭീമനോട് അസൂയ ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ അതിനൊരു കാരണം കൂടി ഉണ്ട്. ഭീമന്റെ കൈകൊണ്ടായിരിക്കും ദുര്യോധനൻ മരിക്കുകയാണെങ്കിൽ ദുര്യോധനൻ മരിക്കുന്നത് ഭീമന്റെ കൈകൊണ്ടായിരിക്കും എന്നുള്ളൊരു അറിയാവുന്ന കാരണം കൊണ്ട് ഭീമനോട് ദുര്യോധനൻ എപ്പോഴും എന്താണ്, ദേഷ്യായിരുന്നു, അസൂയായിരുന്നു ഉണ്ടായിരുന്നത്. അതും കൊണ്ട് കാരണമാണ് ഇങ്ങനെ പറയുന്നത്. ദുര്യോധനൻ തന്റെ സൈന്യത്തോട് ഭീഷ്മരെ പിന്തുണയ്ക്കാൻ അഭ്യർത്ഥിക്കുന്നു. ഇനി പറയാണ്, അയനേഷു ച സർവേഷു യഥാ ഭാഗാമവസ്ഥിതഃ ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്താ സർവ ഏവ ഹി. സൈന്യം, ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. സോറി ട്ടോ, അവിടെ 9 മണിയുടെ ക്ലാസ് നടക്കണതിന്റെ ഒരു ചെറിയൊരു പ്രോബ്ലം ആയിരുന്നേ. അപ്പൊ 11 എങ്ങനെ
നമ്മളെ ക്ലാസ് എത്ര മണി വരെയാ? നമ്മൾ 9 മണിക്ക് ഇപ്പൊ സ്റ്റോപ്പ് ആവും. ഇപ്പൊ തീരും, നമ്മളെ തീർക്കാണത്. ഞാൻ ഈ ഒരു സെക്ഷൻ മുഴുവനാക്കാൻ പറ്റുമെന്ന് നോക്കാനായിരുന്നു. നോക്കട്ടെ ട്ടാ. ഓക്കെ മദർ. ഇല്ലെങ്കിൽ നമുക്ക് നിർത്തല്ലേ, 10 വരെ ശ്ലോകം ആയില്ലേ, എന്നാ നിർത്തട്ടെ എന്നാ. നിർത്തിയാ മതി. എന്നാ പിന്നെ ഒരു കണ്ടിന്യൂറ്റി ബാക്കി നമ്മൾ കിട്ടിയല്ലോ. എടുക്കാം മാതാജി. കുഴപ്പമില്ലല്ലോ, നമുക്ക് അടുത്ത ദിവസം എടുത്താൽ മതിയോ? കുഴപ്പമില്ല 10 വരെ ശ്ലോകം നമ്മൾ നോക്കിയിട്ടുള്ളൂ. നാളെ 11 തൊട്ട് നമുക്ക് എടുക്കട്ടെ. നാളെ മീൻസ് മറ്റന്നാളെ ആയിക്കോട്ടെ.